ഹലോ ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. പിന്നെ ഞാനിന്ന് കേരള സ്റ്റേറ്റ് കണ്ണൂർ ജില്ല ആണ്. പിന്നെ നമ്മൾ കല്ലിന് പണി എടുക്കുന്ന പണലാണ്. അപ്പോൾ ഇപ്പോൾ കണ്ണൂർ ജില്ല മൊത്തം നിർത്തിയിട്ടല്ലേ 10-15 ദിവസമായി. നമ്മളെ അടുത്ത് പൈസ ഇല്ലായിട്ട് പച്ചക്കറിയെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ മുരിങ്ങ ചൊപ്പയെല്ലാം നമ്മളിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫൈനലി ചോറ് കാഞ്ചെല്ലാം ഒക്കെ റെഡിയായാണ്. പിന്നെ ഈ മുരിങ്ങാനെ ചെപ്പോ കറി വെച്ചാണ് ഞാൻ കഴിച്ച് നോക്കി, അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഈ കറി വേണ്ടിയിട്ടാണ് ഞാൻ വലിയ പാത്രത്തെ ഇതിനെ കൂടുതൽ കാഞ്ചി എടുത്താണ് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിച്ചു നോക്കാം ഒന്നുകൂടി കാഞ്ചി. സൂപ്പറാണ്, ബ്യൂട്ടിഫുൾ ആണ്. ഇങ്ങനെ കാഞ്ചി കറിയെല്ലാം സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടമാണ്. ഇതുപോലെ എനിക്ക് എല്ലാ ദിവസം കിട്ടിയാലും എനിക്ക് ബീഫ്, ചിക്കൻ, മട്ടൺ, ബിരിയാണി അതൊന്നും വേണ്ട എനിക്ക്. അടിപൊളിയാണ് ഇത്. ഇത്ര സന്തോഷമായല്ലോ, കഴിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ എല്ലാവരും കുറച്ചുകൂടി കഴിച്ചു നോക്കട്ടെ പ്ലീസ്. ഓർമ്മിന്റെ ഓ എന്താ സുഖാണല്ലോ കാഞ്ചി കാര്യങ്ങൾ കഴിക്കാൻ. സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ കേരള സ്റ്റേറ്റ് ഞാൻ കണ്ണൂർ ജില്ല ആണ്. അപ്പോൾ പണിയിലായിട്ട് 10-15 ദിവസമായി. അപ്പോൾ നമ്മളെ അടുത്ത് സാധനം മേടിക്കാൻ, പച്ചക്കറി മേടിക്കാൻ പൈസ ഇല്ല. അപ്പോൾ നമ്മൾ അടുത്ത് റൂം അടുത്താണ്. ഈ മുരിങ്ങ ചെപ്പെല്ലാം എടുത്തിട്ട് നമ്മൾ കറി വെച്ചപ്പോൾ ഇന്ന് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇന്നാലെ ചെറുക്കല്ലോ പ്ലീസ് എല്ലാ അടുത്ത് ചങ്ങായിമാർക്ക് അടുത്ത് ഷെയർ ആക്കണം. പിന്നെ ഇങ്ങനത്തെ കോമഡി വീഡിയോ എല്ലാം ഇങ്ങനെ ടെക്നിക്കൽ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ യൂട്യൂബ് ചാനലിಗೆ സബ്സ്ക്രൈബ് അടിക്കണോ. ഓക്കെ, ജയ് ഹിന്ദ് ഒഡീഷ, സ്റ്റൈലിഷ് ബോയ് കാഞ്ചി പരിപാടി സൂപ്പർ. ഇത് കറി വെക്കാൻ നല്ല സുഖമാണ്, പക്ഷെ കുറെ പണിയുണ്ട് ഇത് ഇടിക്കാനല്ലേ. അതിനെ ചൊപ്പം ഒന്നൊന്ന് എല്ലാം എടുത്തിട്ടല്ലേ കുറെ പണിയുണ്ട്. പക്ഷെ കറി വെച്ച ശേഷം കഴിക്കാൻ നല്ല സുഖം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. പിന്നെ ഡോക്ടർമാരെല്ലാം പറയുന്നത് ഈ ചൊപ്പിനെ കറി കഴിച്ചാലേ നമ്മളെ ଶରୀରতে ଅସୁଖ ഉണ്ടാവଲେ ମାରୁ। ଆଜି ଆମ କ୍ୱାର୍ଟରରେ ସଜନା ଶାଗ ରୋଷେଇ ହେବ। ଆଉ ଭାଇମାନେ ବସିଛନ୍ତି, ସଜନା ଶାଗ ପତ୍ର ତୋଳୁଛନ୍ତି। ଆଉ ସଜନା ଶାଗ ଖାଇକି ମଜା ନିଅନ୍ତୁ। हेलो भाई माने केनता अच? भल अच? मुई जानिछे तो मुई भी भल अचे। तो हेटार लागू आमे केरला स्टेट ने अचु। तो काना करबा एने आज आमर क्वार्टर ने सजना साग रोषेई हेबा आड़े। तो भाई माने सजना साग पतर गोटे गोटे करी काडुचन ने। तो आज काना करबा सजना साग खाइकी आमे भी मजा नेबू। आ आम ओडिशावासी माने माने समस्त मजा नियो। तो केनता लागला आज वीडियो आपण मान के? तो भल लगी बोल तो टिके हसी थी हो आड़े।